ഹലോ ഗായ്സ്, ഇന്നൊരു തേങ്ങ അരച്ച ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നുള്ളത്. ഇത് എൻ്റെ റെസിപ്പി അല്ല, സാധാരണത്തെ പോലെ തന്നെ അമ്മയുടെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ ഇതിങ്ങനെയായിട്ടോ കറി വയ്ക്കാറ്. അപ്പോൾ അമ്മയിൽ അമ്പൂസും കൂടി അത് നന്നായി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അമ്പൂസ് അതിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് പോവാം. അങ്ങനെ നമ്മളിത് ചട്ടിയിലാട്ടം ഉണ്ടാക്കുന്നത്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ശേഷം അതിലേക്ക് നമ്മളൊരു 4 അല്ലെങ്കിൽ 3 പച്ചമുളക് കീറി ഇടുന്നുണ്ട്. എന്നിട്ട് ചെറിയൊരു തക്കാളി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു 5-6 കഷ്ണം 5-6 കഷ്ണം ആവശ്യത്തിന് നമ്മൾ കുറച്ച് മുരിങ്ങക്കായ മുറിച്ചിട്ട് അതിലിടുന്നുണ്ട്. അങ്ങനെ ഒരു 4-5 വേപ്പിൻ്റെ ഇല ഇട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിന് മസാല ആയിട്ടുള്ള മുളക് പൊടിയും പിന്നെന്താ മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും നമ്മളിവിടെ ഉപ്പായിട്ട് കല്ലുപ്പാണ് എടുത്തുള്ളത്. അത് ആവശ്യത്തിന് നന്നായിട്ട് കല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പച്ചവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അടുപ്പത്ത് വെച്ച് നന്നായി തന്നെ തിളപ്പിക്കണം. ഈ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ ഒരു ആവശ്യത്തിന് തേങ്ങ ചിരകിയിട്ട് അതിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകം ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് ആ തിളച്ച് വരുന്ന ആ കറിക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അത് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് അത്യാവശ്യം നന്നായി തന്നെ തിളയ്ക്കണം. എന്നിട്ട് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്, വാങ്ങി വയ്ക്കുകയാണ്. അങ്ങനെ വാങ്ങി വെച്ചിട്ടുള്ള ഈ കറിക്ക് നമ്മൾ വറവിടാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 3-4 ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ 4-5 വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചിട്ട് നമ്മൾ ഈ വാങ്ങി വെച്ചിട്ടുള്ള ഈ കറിക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ റെസിപ്പി. നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി ചോറുണ്ണാനും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.